ഏറ്റവും നിലവാരം കുറഞ്ഞ ഉറക്കത്തിന്റെ ലക്ഷണമാണ് ഊർക്കം. നമ്മുടെ ശ്വാസനാളത്തിൽ ഉണ്ടാകുന്ന ചില തടസ്സങ്ങൾ മൂലം നമ്മുടെ ശ്വസിക്കുന്ന എയർ ഫോഴ്സ്ഫുള്ളി അകത്തേക്ക് വലിഞ്ഞു കയറുന്നതിന്റെ വൈബ്രേഷനാണ് നമ്മുടെ ഊർക്കംവലിയായിട്ട് കേൾക്കുന്നത്. ചില സമയത്ത് ഈ ഒബ്സ്ട്രക്ഷൻസ് മൂലം നമുക്ക് ശ്വാസം നിലച്ചു പോകുന്ന ഒരു അവസ്ഥ വരും. 8 മുതൽ 10 സെക്കൻഡ് നേരത്തെ നമുക്ക് ശ്വാസം കിട്ടാതെ വരുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ CBCT സ്കാനിന്റെ സഹായത്തോടെ ഈ ഒബ്സ്ട്രക്ഷൻസ് കണ്ടുപിടിച്ച് MSc എന്ന അപ്ലയൻസ് വെച്ച് ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എയർവേ ഓപ്പൺ അപ്പ് ആവുകയും അവരുടെ ബ്രീത്തിങ് ഈസി ആകും. അങ്ങനെ അവർക്ക് ഒരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഈ സ്ലീപ്പ് ആപ്പിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്നോറിങ്ങിന് ശാസ്ത്രീയമായ പരിഹാരം കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും.